ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലിസ വാൻസ്. ഇന്ന് ഇസ്രായേലിലെ പുതിയൊരു വിശേഷവുമായിട്ടാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത്. 1997 ഫെബ്രുവരി 4 2 ഇസ്രായേലി സൈനിക ഗതാഗത ഹെലികോപ്റ്ററുകൾ തകർന്ന അടിഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ആയിട്ടുള്ളത്. ഇത് നേരത്തെ എടുത്ത ഒരു വീഡിയോ ആണ്. ഞങ്ങൾ ടൂറിന് പോയ സമയത്ത് ഞങ്ങളുടെ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും കൂടി ഇടയ്ക്കൊക്കെ ഞങ്ങൾ ടൂറിന് പോകാറുണ്ട്. ആ സമയത്ത് എടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് അത് അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഈ പ്രദേശങ്ങൾ കാണാത്തവർ, വന്ന് കാണാൻ കഴിയാത്ത കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കാണാൻ പറ്റും. അപ്പം എല്ലാ കൂട്ടുകാരും വളരെ ധൃതിയിലാണ് വീഡിയോസോ ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ 1997 ഫെബ്രുവരി 4 ഈ സംഭവം ഇസ്രായേലിൽ നടക്കുന്നത്. സൈനിക ഗതാഗത ഹെലികോപ്റ്ററുകളാണ് തെക്കൻ ലെബനനിലെ ഇസ്രായേലി സുരക്ഷാ മേഖലയിലേക്ക് പോവുകയായിരുന്ന ഈ ഹെലികോപ്റ്റർ പറന്നുയർന്ന അല്പസമയത്തിനകം അവ ആകാശത്തിൽ വെച്ച് തന്നെ കൂട്ടിയിടിക്കാൻ ഇടയായിത്തീർന്നു. വിമാനത്തിലുണ്ടായിരുന്ന 73 സൈനികരായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ആ 73 സൈനികരും ആ അപകടത്തിൽ മരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പം ഈ 73 സൈനികരുടെ ഒരു സ്മാരകമാണ് ഇവിടെ കാണുന്ന പ്രതിമ. ഈ പ്രതിമകളെല്ലാം ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. 2008 പൂർത്തിയാക്കിയ പ്രധാന ഒരു സ്മാരകം കിബുട്സ് ഓഫ്നയിൽ നിന്ന് വളരെ അകലെയല്ലാത്ത ഹെലികോപ്റ്ററുകളിലൊന്ന് തകർന്ന സ്ഥലത്തിന് സമീപത്ത് സൃഷ്ടിക്കുവാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. പ്രശസ്തനായ ലാൻഡ്സ്കേപ്പ് ആർട്ടിസ്റ്റായ ഡാനി കാരവൻ ആ പുള്ളി ചേർന്ന് രൂപകൽപ്പന ചെയ്തതായിട്ടുള്ള ആണ് ഈ സ്മാരകങ്ങൾ. നിങ്ങൾക്ക് കാണാം, ഇവിടെ കാണുന്ന ഈ സ്മാരകങ്ങൾ 73 ചുണ്ണാമ്പ് കല്ലുകളാണ് ഉള്ളത്. നമ്മൾ എണ്ണി നോക്കുകയാണെങ്കിൽ 73 ചുണ്ണാമ്പ് കല്ലുകൾ അത് ഉണ്ട് ഏകദേശം. അതുപോലെ തന്നെ ചുറ്റും നമുക്ക് നടന്ന് നമുക്ക് കാണാനായിട്ടുള്ള ഒരു സ്പേസ് ഒക്കെ അവരിട്ടിട്ടുണ്ട്. ഒത്തിരി നല്ല രീതിയിൽ അവർ ആ ഓർമ്മകൾ ഇപ്പോഴും സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ റൗണ്ട് കുളം, ഈ വൃത്താകൃതിയിലുള്ള ആഴം കുറഞ്ഞ ഈ കുളത്തിന് ചുറ്റും ഈ ഒരു കല്ലിൽ അവർ ഈ നഷ്ടപ്പെട്ടതായിട്ടുള്ള 73 സൈനികരുടെയും പേര് എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് ഈ കുളത്തിൽ നോക്കാമെങ്കിൽ കാണാനായിട്ട് കഴിയും. ആ കറുത്ത കട്ടകളിൽ എഴുതി വച്ചിരിക്കുന്ന ഓരോ സൈനികരുടെയും പേരുകളാണ്. അന്ന് മരിച്ചു പോയതായിട്ടുള്ള സൈനികരുടെ പേരുകളാണ് ആ നിങ്ങൾ കണ്ട കുളത്തിൻ്റെ കട്ടകളിൽ, ഓരോ കട്ടകളിലും കറുത്ത കട്ടകളിലായിട്ട് എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ റൗണ്ട് അടിച്ച് നോക്കുകയാണെങ്കിൽ 73 ചുണ്ണാമ്പ് കല്ലുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒത്തിരിയും ആൾക്കാർ ഈ പ്രദേശത്ത് വന്ന് വിസിറ്റ് ചെയ്യുകയും ഈ കാഴ്ചകൾ കാണുകയും അതിനോട് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത് ഈ സ്മാരകം എന്ന് പറയുന്നത് അവരുടെ അതിർത്തികളും ജനങ്ങളുടെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഇസ്രായേൽ നടത്തുന്ന പോരാട്ടത്തിൻ്റെതായ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത്. അവരുടെ സൈനികർ നഷ്ടപ്പെട്ടു, അത് ശരിയാണെങ്കിൽ പോലും ആ സൈനികരെ ഓർക്കത്തക്കതായിട്ട് അവരൊരു ഈ ഡിസാസ്റ്റർ നടന്ന പ്രദേശത്ത് 73 ചുണ്ണാമ്പ് കല്ലുകളായിട്ട് ഓരോരുത്തരെയും അങ്ങനെ സ്മാരകമുണ്ടാക്കി. ആ കുളത്തിലാണെങ്കിൽ അതുപോലെ തന്നെ ബ്ലോക്ക് കട്ടകളിൽ, കറുത്ത കട്ടകളിൽ ആ പേരുകൾ എഴുതി സൂക്ഷിക്കുന്നു.
ഇതൊക്കെ ഒരു വലിയ മനോഹരവും നല്ല ദുഃഖിപ്പിക്കുന്ന കാഴ്ചകളാണെങ്കിൽ പോലും ആ സൈനികരെ എത്രമാത്രം അവർ ഓർക്കുന്നുണ്ട്, അവർക്ക് എത്ര പ്രാധാന്യമാണ് അവർ കൊടുക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞു. അപ്പം ഈ ഡിസാസ്റ്റർ പ്ലേസ് കാണാനാണ് നമ്മൾ വന്നത്. ഇപ്പം നമ്മൾ ആ പ്ലേസ് എല്ലാം കണ്ടു. അപ്പം ഞങ്ങൾ ഇനി തിരിച്ചു പോവുകയാണ്. ഞങ്ങൾ വന്ന വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമുക്കിനി അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം ടേക്ക് കെയർ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.